കണ്ണൂർ ടൗൺ സ്ക്വയറിൽ ഇനി കൊടും വേനലിൽ പച്ചവിരിച്ച മരങ്ങൾ തണലേകും. നഗരത്തിലെത്തുന്നവർക്ക് വെയിൽച്ചൂടിൽ നിന്നും അല്പനേരം രക്ഷപ്പെടാനായി മരത്തണലിരുന്ന് മനസ്സും ശരീരവും തണുപ്പിക്കാം. മിയാവാക്കി മാതൃകയിൽ വ്യത്യസ്ത മരങ്ങൾ വെച്ചുപിടിപ്പിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കുന്നത് ജില്ലാ ടൂറിസം വകുപ്പാണ്. വയനാട്, ഇടുക്കി ജില്ലകളൊഴികെ ബാക്കി 12 ജില്ലകളിലും പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. കണ്ണൂരിൽ കളക്ട്രേറ്റ് മൈതാനത്തിന് നാശമുണ്ടാക്കാത്ത വിധത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ടൗൺ സ്ക്വയറിലെ വാക്വേക്ക് ഇരുവശത്തുമായാണ് മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക. ഇവിടെ വിശ്രമിക്കാനെത്തുന്നവർക്ക് തണലേകുകയാണ് ലക്ഷ്യം. വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലങ്ങൾ കൂടുതൽ പ്രകൃതി രമണീയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അതിനാൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള മരങ്ങളും ഔഷധ സസ്യങ്ങളും ഇവിടെ വച്ചുപിടിപ്പിച്ച് പ്രത്യേക വനങ്ങളൊരുക്കും. ഔഷധ മരങ്ങളും പൂക്കളും ഫലങ്ങളുണ്ടാകുന്ന മരങ്ങളുമാണ് ഇവിടെ നട്ടുവളർത്തുക. കണ്ണൂർ നഗരത്തിലെ രണ്ടിടങ്ങളിൽ ചെറുവനങ്ങൾ ഒരുക്കുന്നതിനായി 47.27 ലക്ഷം രൂപയാണ് ടൂറിസം വകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. കോവിഡ് നിയന്ത്രണങ്ങളെ തുടർന്ന് കണ്ണൂർ ടൗൺ സ്ക്വയർ ഏറെക്കാലം അടച്ചിട്ടിരുന്നു. കഴിഞ്ഞ ജനുവരിയോടെയാണ് വീണ്ടും തുറന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങൾ ഒരുക്കിയതോടെ ഒട്ടേറെ പേർ കുടുംബസമേതം സായാഹ്നങ്ങളിൽ ഇവിടെ എത്താറുണ്ട്. കളക്ട്രേറ്റ് മൈതാനിയിൽ ഒട്ടേറെ പേർ കായിക പരിശീലനത്തിനും എത്തുന്നുണ്ട്. എന്നാൽ പരിശീലനത്തിന് തടസ്സമുണ്ടാക്കാത്ത വിധത്തിൽ മൈതാനത്തിന് സ്ഥലമൊരുക്കിയാണ് പദ്ധതി നടപ്പിലാക്കുക. കണ്ണൂർ ജില്ലയിലെ രണ്ട് സ്ഥലങ്ങളാണ് DTPC പദ്ധതി നടപ്പിലാക്കാനായി തിരഞ്ഞെടുത്തത്. പാലക്കയം തട്ടാണ് മറ്റൊരു സ്ഥലം. എന്നാൽ പാലക്കയം തട്ടിൽ പാറക്കെട്ടായതിനാൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നത് ദുഷ്കരമാകുമെന്നാണ് വിലയിരുത്തൽ. ഇതോടെയാണ് കണ്ണൂർ നഗരത്തിൽ ആദ്യം പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സമയം ഡെസ്ക്, കണ്ണൂർ.